Hello guys, welcome back to another video from Highway Vlogs. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗുണ്ടൽപേട്ടിലാണ്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഊട്ടിയിലോട്ട് പോകുന്ന വഴിയിലാണ്. അപ്പം ഗുണ്ടൽപേട്ടിലൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. നമ്മൾ രാവിലെ ഒരു 7:30 ഒക്കെ ആകുമ്പം ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. വൈകുന്നേരം ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഊട്ടി എത്താമെന്ന് പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ റോഡിൽ ഭയങ്കര ട്രാഫിക് ആയിരുന്നു, ഇന്ന് ഒടുക്കത്തെ ട്രാഫിക്. ഇനി ഇവിടുന്ന് ഒരു 100 കിലോമീറ്ററും കൂടെ ഉണ്ട്. കോത്തഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെയുള്ള ഒരു ഹോട്ടലാണ് നമ്മൾ റിസർവ് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടേക്ക് ഏകദേശം 100 കിലോമീറ്റർ ഉണ്ട്. ഊട്ടിയിലോട്ട് ഇവിടെ കാണിക്കുന്നത് 68-70 കിലോമീറ്റേഴ്സേ കാണിക്കുന്നുള്ളൂ. പക്ഷേ കോത്തഗിരിയിലോട്ട് 100 കിലോമീറ്റർ ഉണ്ടെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് വേറൊരു റൂട്ട് വഴിയാണ്. സാധാരണ നമ്മൾ പോകാറ് ഗൂഡല്ലൂർ വഴിയാണ്. സോ ഈ പ്രാവശ്യം നമുക്ക് മസിനഗുഡി വഴി പോകാമെന്ന് വിചാരിച്ചു, അടിപൊളി റൂട്ടായതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മസിനഗുഡി റൂട്ടിൽ എന്തായാലും നല്ല വിഷ്വൽസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് പോവാം. പിന്നെ നാളെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് രാജ്യം. അപ്പം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഹർ ഘർ തിരങ്ക എന്നുള്ള ആശയം ഏറ്റെടുത്ത് നമ്മൾ വീട്ടിൽ മാത്രമല്ല നമ്മുടെ വണ്ടിയിലും ഒരു ഫ്ലാഗ് നമ്മൾ കുത്തിവെച്ചിട്ടുണ്ട്. സോ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് മുതൽ ഇത് കുത്തിവെച്ചിട്ടുണ്ട്. നാളെ സ്വാതന്ത്ര്യദിനം കഴിയുന്നത് വരെ നമ്മൾ ഇതിവിടെ വണ്ടിയിൽ ഉണ്ടാവും. അപ്പം എന്തായാലും എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. എല്ലാവരും ആഘോഷിക്കുക. നമുക്ക് ഊട്ടിയിൽ ആഘോഷിക്കാം. ഇവിടെ ചക്കിയിട്ടില്ല, നിറയെ മാനുകൾ കേട്ടോ. ഒരുപാട് മാനുകളുണ്ട്, മേയാൻ വന്നിരിക്കുന്നു. ഈ കാറുകളൊക്കെ നിർത്തിയിട്ട് അതിനെ കാണുകയാണ്. ശരിക്കും നിർത്താൻ പാടില്ല എന്നാണ്, എന്നാലും മാനുകളൊക്കെ കാണുമ്പോൾ എങ്ങനെ നിർത്താതിരിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് ജസ്റ്റ് ക്രോസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഈ മാൻകൂട്ടങ്ങളെ കണ്ടു. ഇതുപോലെ ഇനിയിപ്പോൾ ആനനെയൊക്കെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ. കാരണം നമ്മൾ ഈ റൂട്ടിൽ പോകുമ്പോൾ എപ്പം നോക്കിക്കഴിഞ്ഞാലും ആനകളെ കാണാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം നമുക്ക് ആനകളെ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. സമയം ഏകദേശം 4 മണി ആവാറായി. അപ്പോൾ ചില ദിവസങ്ങളിൽ ഈ സമയത്തൊക്കെ ഇതുപോലെ ആനകളൊക്കെ വന്ന് ഈ റോഡ് സൈഡിലൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനകളെയും കാണാം. ചെക്ക് പോസ്റ്റ് ജസ്റ്റ് ക്രോസ് ചെയ്ത പാടെ തന്നെ ഒരുപാട് ഒരു മാനിൻ്റെ കൂട്ടത്തിന് നമുക്ക് കാണാൻ പറ്റി. അപ്പം ഇന്നത്തെ ഈ ഒരു യാത്ര കൂടുതൽ മൃഗങ്ങളെയൊക്കെ കണ്ട് മനോഹരമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ഒരു മാന് വിശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഒരു സിംഗിൾ പസംഗ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ സമയത്ത്. 4 മണി ആയതേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ. പച്ച ജീപ്പ് സഫാരി പോകുന്ന ജീപ്പാണ്. ഇപ്പം ബന്ദിപ്പൂർ കോട്ടേജസും അതുപോലെ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറേ സഫാരി വണ്ടികളുണ്ട്. അതുപോലത്തെ പച്ച പെയിൻ്റ് അടിച്ച അവർ കാടിൻ്റെ അകത്തോട്ട് കൊണ്ടുപോയിട്ട് ഈ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലോട്ട് കൊണ്ടുവരും. അതിനുള്ള ഒരു പാക്കേജ് ഉണ്ട് അവർക്ക്. കർണാടക ടൂറിസത്തിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതുവഴി നമുക്ക് റിസർവ് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് ഒരുപാട് കോട്ടേജസ് ഉണ്ട്. മിക്കവാറും എല്ലാ ആഴ്ചയും ഇത് ഫുള്ളാണ്. അപ്പോൾ കുറേ മുന്നേ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. ലൈക്ക് 3 മന്ത്സോ അല്ലെങ്കിൽ 4 മന്ത്സ് മുന്നേ ഒക്കെ ബുക്ക് ചെയ്താലേ കിട്ടത്തുള്ളൂ. അടുത്ത ആഴ്ചയ്ക്ക് വരാൻ വേണ്ടി ഈ ആഴ്ച നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. നമ്മൾ കുറേ പ്രാവശ്യം നോക്കിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കോട്ടേജസിൽ താമസിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ സഫാരി വണ്ടികളുണ്ടാവും, ജീപ്പുണ്ട്, അതുപോലെ ബസ്സുണ്ട്. അതിലൊക്കെ അവർ സഫാരി കൊണ്ടുപോകും. കാടിൻ്റെ അകത്തോട്ട് കൊണ്ടുപോയിട്ട് കൂടുതൽ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തിരിച്ചു വിടും. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണെന്നാണ് ഇതുവരെ പോയവരൊക്കെ പറഞ്ഞത്. നമുക്കൊരു ദിവസം പോകണം, ഇതുവരെ പറ്റിയിട്ടില്ല. അടുത്ത് തന്നെ പോകണം. കാരണം നമ്മളിത് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും നീട്ടി വെക്കും. അങ്ങനെ കുറേ കാലമായിട്ട് ഇത് പെൻഡിങ് ആണ്. നാളെ നീളെ എറിഞ്ഞിട്ട് കുറേ കാലമായിട്ട് പെൻഡിങ് ആണ്.
ഇപ്രാവശ്യം നോക്കിയായിരുന്നു, ഊട്ടിക്ക് പകരം ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. നമ്മൾ നോക്കുന്നതൊക്കെ ഒരു 1 വീക്ക് 2 വീക്സ് മുന്നെയാണ്. അപ്പോൾ എന്തായാലും കിട്ടത്തില്ല, എല്ലാം ഫുള്ളായിരിക്കും. നമ്മളിതിന് മുന്നേ ഒരു നിലമ്പൂർ ബാംഗ്ലൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുവഴി പോകുന്ന ബന്ദിപ്പൂർ, അതുപോലെ മുതുമലൈ ടൈഗർ റിസർവ് വഴി ബന്ദിപ്പൂർ വഴി നമ്മൾ ബാംഗ്ലൂർ പോകുന്ന ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബന്ദിപ്പൂർ നമ്മൾ ഇന്ന് അധികം ക്യാപ്ചർ ചെയ്യുന്നില്ല. എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ നമ്മൾ ഇന്ന് ക്യാപ്ചർ ചെയ്യുന്നുള്ളൂ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം ബന്ദിപ്പൂർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ മസനഗുഡി റൂട്ടാണ്. ആ റൂട്ടാണ് നമ്മൾ കൂടുതൽ ഈ പ്രാവശ്യം ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി തമിഴ്നാട് കർണാടക ബോർഡർ ക്രോസ് ചെയ്തു. ഇപ്പം നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലാണുള്ളത്. നമ്മൾ തെപ്പക്കാട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തെപ്പക്കാട് നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ മസനഗുഡി റൂട്ടിലോട്ട് കയറേണ്ടത്. അപ്പം തെപ്പക്കാട് കുറച്ചും കൂടെ ദൂരമുണ്ട് ഇവിടുന്ന്. ഇനി അങ്ങനെ നമ്മൾ തെപ്പക്കാട് എത്തി. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് വേണം നമുക്ക് മസനഗുഡി റൂട്ട് പിടിക്കാൻ. ഇവിടെ എന്തോ ബ്രിഡ്ജിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ശരിയായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ഇപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ നേരെ ഗൂഡല്ലൂർ വഴി തന്നെ പോകേണ്ടി വരും. ഈ റൈറ്റ് സൈഡിലാണ് മറ്റേ തമിഴ്നാട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോട്ടേജസൊക്കെ ഉള്ളത്. ഈ റൈറ്റ് സൈഡിലാണ്. നമുക്കിത് ലെഫ്റ്റ് പിടിച്ച് പോകണം. അതുവഴിയായിരുന്നു ആദ്യം റോഡ്. ഇപ്പോൾ അവിടെ ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഇതുവഴിയാണ് പോകുന്നത്. ഈ റോഡ് നേരെ പോയിട്ട് ആ ഒരു റോഡിലോട്ട് കണക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അതിലൂടെ വണ്ടികൾ പോകുന്നത് കണ്ടപ്പോൾ ഒരു ഡൗട്ട് തോന്നി. മിക്കവാറും അത് അവിടെ നിന്ന് വന്നിട്ട് അവിടെ നിർത്തിയതായിരിക്കും. ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവിടെ ബ്രിഡ്ജ് പൊളിച്ച് പണി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് പോയാൽ മതി എന്നാണ് അവിടെ ജീപ്പുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. നേരെ മസനഗുഡിയാണ്, മസനഗുഡി. ഇവരൊക്കെ മസനഗുഡിയിലോട്ട് പോകുന്നവരായിരിക്കും. അപ്പം നമുക്ക് അവരെ ജസ്റ്റ് ഫോളോ ചെയ്താൽ മതിയാവും. അപ്പം നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ റോഡ് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ടല്ലോ അല്ലേ? വെള്ളം കാരണം ഭയങ്കര താഴ്ന്നൊരു ബ്രിഡ്ജാണിത്. മിക്കവാറും നല്ല മഴ വരുന്ന സമയത്ത് ഈ റോഡ് മൊത്തം വെള്ളത്തിൽ മുങ്ങിയിട്ട് ഇതുവഴിയുള്ള ട്രാൻസ്പോർട്ടേഷൻ മുടങ്ങാൻ ചാൻസ് ഉണ്ട്. വളരെ ചെറിയൊരു ബ്രിഡ്ജാണല്ലേ, താഴ്ന്നൊരു ബ്രിഡ്ജ്. റോഡൊക്കെ മോശമാണോ? അയ്യോ, കാല് കുത്തിക്കഴിഞ്ഞാൽ മൊത്തം ചളി പിളിയാവും, ചപ്പിളിയാവും. കാല് കുത്താമേ നമുക്ക് അന്തപ്പക്കം പോകലാം. നല്ല റോഡ് വന്നിച്ച്. നമ്മൾ ഈ റൂട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ, മസനഗുഡി റൂട്ടിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എന്താണ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നൊരു ഐഡിയ ഇല്ല. എത്രത്തോളം അടിപൊളിയാണ്, എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതെന്നൊന്നും നമുക്കറിയത്തില്ല. മറ്റേ റൂട്ട് നമുക്ക് പോയി നല്ല തഴക്കമുണ്ട്, നല്ല ഫെമിലിയറാണ്. പക്ഷേ വളരെ ചെറിയ റോഡാണ് കേട്ടോ. നമ്മൾ ഗൂഡല്ലൂർ പോകുന്ന ആ റോഡിൻ്റെ അത്ര വീതിയൊന്നുമില്ല. തെപ്പക്കാട് നിന്ന് ഗൂഡല്ലൂർ പോകുന്ന ആ റോഡുണ്ടല്ലോ, അത്രയൊന്നും വീതിയില്ല. വളരെ ചെറിയ റോഡാണ്. 2 വണ്ടിക്ക് കഷ്ടിച്ച് കടന്നു പോകാൻ പറ്റുന്ന റോഡാണ് അല്ലേ? ഒരു വണ്ടി സൈഡ് ഇറങ്ങേണ്ടി വരും മിക്കവാറും. നമ്മളെ ഫ്രണ്ടിൽ 2-3 കാറുകളുണ്ടായിരുന്നു, അവരൊക്കെ പറപ്പിച്ച് പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ആരും കാണാനില്ല. നമ്മൾ കാറ്റൊക്കെ കയറി ഇവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും അടുത്ത ജില്ലയിലെത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ സാവധാനം പോവാം. Silhouettes of you are like a taunt. Never really know just what you want.
With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test. പൊളി വ്യൂ റൈറ്റ് സൈഡില്. ഓ കിടിലം വ്യൂ കേട്ടോ. റൈറ്റ് സൈഡിലോട്ട് നോക്കിയേ, നല്ല കിടിലം വ്യൂ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇനി ഇവിടുന്ന് ഊട്ടിയിലോട്ട് വെറും 29 കിലോമീറ്ററേ ഉള്ളൂ. ആ മസനഗുഡി. ഇനി ഇവിടുന്ന് ഊട്ടിയിലോട്ട് 29 കിലോമീറ്റർ, സിംഗാരയിലോട്ട് 6 കിലോമീറ്റർ. ഇതാണ് മസനഗുഡി ടൗൺ. അത്ര വലിയ ടൗണൊന്നും അല്ല, ഞാൻ നമ്മൾ ഏർക്കടൊക്കെ കണ്ട പോലെ അല്ലേ, ആ ഒരു വലിപ്പമൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു. അത്ര ഉണ്ടോയെന്ന് അറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഏതായാലും ഈ ഒരു റോഡ് കുറച്ച് അവിടെ വരെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മസനഗുഡി എന്ന് പറഞ്ഞ സ്ഥലം, മസനഗുഡി ടൗണ്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളും സ്റ്റേകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെയാണ് കേട്ടത്. നമുക്കിവിടേക്ക് പിന്നൊരു ദിവസം വരാം താമസിക്കാനായിട്ട്. Baby, you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing? So if I play dead, will you regret everything that you did, that you said? I don't think you understand. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. മുന്നിലോട്ടും അതുപോലെ റൈറ്റ് സൈഡിലൊക്കെ നിറയെ നല്ല മലകളുണ്ട്, വൻ മലകളാണെന്ന് തോന്നുന്നു. സൂപ്പർ, നല്ല വ്യൂ ഇവിടുന്ന് അല്ലേ, ഒരു രക്ഷയില്ല. ഈ റൂട്ട് അടിപൊളിയാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും ഇതുവരെ ഉള്ളത് എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള റൂട്ടാണ്. റോഡും നല്ല റോഡ് അല്ലേ, പിന്നെ ചുറ്റും മരങ്ങളും പൊന്തക്കാടുകളും ആയതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. അടിപൊളി. നമുക്ക് ഈ കാടിൻ്റെ ഏരിയകളൊക്കെ പെട്ടെന്ന് പോയി തീർക്കാം, അല്ലെങ്കിൽ അവിടെ വല്ല ബ്ലോക്കോ 6 മണിക്കടക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ആരോടെങ്കിലും ചോദിക്കണം. അയ്യോ പശുമ്പേ, കുത്തുന്ന പശുമ്പേ. ഓ നൈസ് ബ്യൂട്ടോ അല്ലേ മാൻ, സൂപ്പർ. ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഭഗവാൻ മഹാവീർ ഗോശാല. ഓ പശുക്കളുടെ ഗോശാല ഉണ്ട് അവിടെ, ഗോശാല. Black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing. Sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions, I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you I knew this. When I'm with you I feel so useless, I feel diluted, my heart's been wounded. I lay down and I play dead and I stay dead. Baby, you'll get sick of being the monster out of my head, under my bed,
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test. I better not text or I'll come off desperate. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions, I wish you loved me like I love you. It's അങ്ങനെ ഹെയർ പിൻ ബെൻസ് സ്റ്റാർട്ട് ചെയ്തു. 36 ഹെയർ പിൻ ബെൻസ് ആണുള്ളത്. ഇത് കയറി കഴിഞ്ഞിട്ട് വേണം നമുക്ക്, ഇതിൻ്റെ മേലെയാണ് ഊട്ടി. ഇത് കയറിയാലാണ് നമ്മളെവിടെ എത്തുക, ഊട്ടി പട്ടണത്തെത്തും. അപ്പോൾ 2 എണ്ണം കഴിഞ്ഞു. ഇനി അതുപോലെ 34 ബാക്കിയുണ്ട്. 34 ഹെയർ പിൻ ബെൻസ്. ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. ഇത് 34th ഹെയർ പിൻ ബെൻഡാണ്. ഓക്കെ, 33 ആയി. ചെറുതാണ്. നമ്മുടെ താമരശ്ശേരി ചുരം പോലെ വലിയ ഹെയർ പിൻ ബെൻഡും അതുപോലെ തന്നെ കുറേ ഗ്യാപ്പ് ഇട്ടിട്ടൊന്നുമല്ല, അടുത്തടുത്താണ്. നമ്മൾ ഏർക്കട് കണ്ട പോലെ വളരെ അടുത്തടുത്തുള്ള ചെറിയ ചെറിയ ബെൻഡുകളാണ്. അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ബെൻഡുകളൊന്നും അല്ല. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇത് എത്രാമത്തെ ഹെയർ പിൻ ബെൻഡാണ്? ഇത് 31. ഇത് 30ാമത്തെ ഹെയർ പിൻ ബെൻഡാണ്. ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികൾ പോകുന്നതേ ഉള്ളൂ, അല്ലാതെ അധികം ആൾക്കാരും വാഹനങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അധികം ഇരുട്ടാവുന്നതിന് മുന്നേ മുകളിലെത്താം അല്ലേ? അതായിരിക്കും സേഫ്. ഞാൻ ഇറങ്ങുന്ന സ്ഥലമാണോ പുലി ഇറങ്ങുന്ന സ്ഥലമാണോന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് നല്ല സമയമുള്ള ഉച്ചയ്ക്ക് മുന്നേ ഒക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഇതുവഴി ഒന്ന് വരാം അല്ലേ? ഇന്ന് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി ഇതുവഴി വന്നതാണ്. ഈ ഒരു റൂട്ട് എടുത്തതാണ്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ റൂട്ട് സൂപ്പറാണ്. I'm alone with you, I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you, I knew this. When I'm with you, I feel so useless. I feel diluted, my heart's been wounded. Silhouettes of you are like a taunt. Never really know just what you want. With you, I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? Then will you get bored of killing me?
get bored of killing me? And will you get bored of killing me? And will you get bored of killing me? But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off desperate. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this അവിടെ റൈറ്റ് സൈഡിലൊരു വാട്ടർഫാൾസ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഗോപ്രോയിൽ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് സമയമുണ്ടെങ്കിൽ നാളെ അവിടെ ഒന്ന് പോകണം അല്ലേ? നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണാൻ. അവിടെ മേലെ വണ്ടികളൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. നമുക്ക് അതൊക്കെ കഴിഞ്ഞ് പോകണം. അതൊക്കെയാണെന്ന് തോന്നുന്നു നമ്മൾ പോകുന്ന റോഡ്. നല്ല തണുപ്പൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. തണുപ്പൊക്കെ ആയി തുടങ്ങി, വൈകുന്നേരമായി. ഇനി നല്ലൊരു കട്ടൻ ചായയും മുളക് ബജിയും അല്ലേ? ബ്രെഡ് ഓംലെറ്റോ കട്ടൻ ചായ മുളക് ബജി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാനും കുടിക്കാനൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ട് ഈ ഒരു തണുപ്പൊക്കെ അടിക്കുമ്പോൾ. എന്തായാലും നമുക്ക് ഊട്ടിയിലെത്തിയിട്ട് കഴിക്കാം. ഇവിടെ ഒന്നും നമ്മളധികം ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, കാരണം അതും കഴിഞ്ഞിട്ട് ഊട്ടി ടൗണും കഴിഞ്ഞിട്ട് പോകണം നമുക്ക് കോട്ടഗിരി. അപ്പോൾ ഇനിയും ഇവിടുന്ന് ഒരു 40 കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം. gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions, I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you I knew this. When I'm with you I feel so useless, I feel diluted, my heart's been wounded. Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? Then will you get bored of killing me? And will you get bored of killing me? And will you get bored of killing me? And will you get bored of killing me? But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my
Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off desperate. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion, even though I offer all of the solutions. I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you I knew this. When I'm with you I feel so useless, I feel diluted, my heart's been wounded. Silhouettes of you are like a taunt, never really know just what you want. With you I don't ever feel calm, I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? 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 But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? Silhouettes of you are like a taunt, never really know just what you want. With you I don't ever feel calm, I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you... അങ്ങനെ നമ്മളെല്ലാ ഹെയർ പിൻ പെൻസും താണ്ടി അവസാനം ഇതാ ഊട്ടിയുടെ നെറുകയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണ് ഇനി എവിടെയാണ് ഊട്ടിയുടെ മെയിൻ സ്പോട്ട്, അതായത് മെയിൻ ടൗണിൽ നിന്ന് കണ്ടുപിടിക്കണം. പിന്നെ അതുപോലെ താമസിക്കുന്ന സ്ഥലത്തോട്ടും പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ചായ കുടിക്കാം. അത് മസ്റ്റാണ്. ചായ അല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ മരവിക്കുന്നുണ്ട്. Everything is like a test, I better not text or I'll come off desperate. But if I lay down and I play dead and I stay dead, baby you'll get sick of being the monster out of my head, under my bed, thinking something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you
play dead? Will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion, even though I offer all of the solutions. I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you I knew this. When I'm with you I feel so useless, I feel diluted, my heart's been wounded. Silhouettes of you are like a taunt, never really know just what you want. With you I don't ever feel calm, I can feel the sweat inside my palm. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings.